ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് ഉത്രാടാണ്. നമുക്കിന്ന് കുറച്ച് ഉത്രാടപ്പാച്ചിലുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞു കണ്ടോ. ഇനി പൂ പറിക്കാൻ പോകണം. അതിന് തന്നെ ഉറങ്ങിക്കിടക്കുന്ന എൻ്റെ പുന്നാരാങ്ങളേനെ വിളിച്ചിട്ട് എണീറ്റേ വിളിക്കണതിന് മുന്നേ എണീറ്റിട്ടുണ്ട്. നമ്മളപ്പോൾ പൂ പറിക്കാനായിട്ട് പോവാണ്. കവറൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മൾ പോവാണ്. നമുക്ക് വീടിന് ചുറ്റും തന്നെ ഉണ്ട്, പക്ഷെ പൂക്കളുണ്ട്, തികയില്ല. അതുകൊണ്ട് നമ്മൾ കണ്ണി കണ്ടവരുടെ വീട്ടിൽ പോയി പറിക്കാൻ പോവാണ്. ഓക്കെ, ലെറ്റ്സ് ഗോ. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലുള്ള റോഡാണ്. ദിസ് ഈസ് അവർ ഹൗസ്. രാവിലെ തന്നെ നല്ല പാച്ചിലുകളാണ് ഓരോരുത്തരായിട്ട്. ആ പോണതൊക്കെ എൻ്റെ വെല്ലിച്ചന്മാരാണ് കേട്ടാ. പണിക്ക് പോണതാണെന്ന് തോന്നുന്നു. അല്ല, പാല് വാങ്ങാൻ പോണതാണ്. അപ്പോൾ നമ്മളിങ്ങനെ പോയി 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 ഈ പറമ്പിൽ നിന്നൊക്കെ നമ്മൾ പറിക്കൂട്ടാ. ഇവിടെയൊക്കെ നല്ല മഞ്ഞപ്പൂക്കൾ കിട്ടും. അപ്പം അതിന് മുന്നേ വേറൊരു മഞ്ഞപ്പൂ കിട്ടുന്ന സ്ഥലമുണ്ട്. അവിടേക്കാണ് നമ്മൾ പോണത്. അവർ അവിടെ നിന്ന് വർത്താനം വേറിട്ട് കുറച്ചങ്ങോട്ട് നീങ്ങി ഇവിടെ നിന്ന് വർത്താനം പറയാണ്. ആ വൈറ്റിൻ്റെ നടുക്കത്തെ വെല്ലിച്ചൻ, റോസ് മൂത്ത വെല്ലിച്ചൻ. ഹായ് പറയൂ, ഹായ് പറയൂ. യൂട്യൂബിൽ കാണാം. ഇത് മൂത്ത വെല്ലിച്ചൻ സരസ വെല്ലിച്ചൻ, ഇത് ഇളയ വെല്ലിച്ചൻ ശിവൻ വെല്ലിച്ചൻ. കാർ വന്നു ഗൈസ്. ഹായ് പറയൂ. വ്ളോഗാണ് രണ്ടുപേരും. വെല്ലിച്ചനെ യൂട്യൂബിൽ കാണാൻ പറ്റും. യൂട്യൂബിൽ കാണാൻ പറ്റും. എങ്ങോട്ടാ പാല് വാങ്ങാനാ? വെറുതെ ഉത്രാടപ്പാച്ചിലിന്റെ വ്ളോഗ് എടുക്കണത്. അപ്പൊ നമുക്ക് പൂ പറിക്കാൻ പോവാം. ഒരു വർത്താനം പറഞ്ഞോണ്ടിരിക്കട്ടെ. ടാറ്റ ബൈ ബൈ. നമ്മള് സ്ഥിരം കക്കാറുള്ള വീട്ടിലോട്ടാണ് ഇപ്പൊ പോണേ കേട്ടോ. കക്കലല്ല, കഴിഞ്ഞ തവണ ചോദിച്ചിട്ടാണ് നമ്മൾ പറിച്ചോ. അയ്യോ, കൊണ്ടെടുത്തില്ല. മഴ നല്ല മഴയുണ്ട് കേട്ടോ. മഴ പൊടിയുന്നുണ്ട്. എന്താണെന്നറിയില്ല. മഴ നനയേണ്ടി വരും മിക്കാറും. എൻ്റെ ഒരു കുളി കഴിഞ്ഞതാണ്, അവൻ കുളിച്ചിട്ടില്ല. അപ്പം നമ്മൾ ഇന്നലെ ഈ വീട്ടിൽ വന്നപ്പോൾ ഇവിടെ കോളിമ്പെല്ലാം എടുത്തിട്ടൊന്നും ആരും വന്നില്ലായിരുന്നു. അപ്പം ഞങ്ങൾ സ്വയമായിട്ട് പറിച്ചിട്ട് പോയി. ഇന്നിപ്പോൾ എന്താ അവസ്ഥ എന്നറിയില്ല. എന്തായാലും നമ്മൾ പറിക്കേണ്ടി പോയില്ല. നോക്കാം. ഇതാണ് ഗൈസ് വീട്. ഇവിടെ ഇഷ്ടം പോലെ കോളാമ്പികളുണ്ട്. ഇന്നും ഇവിടെ പുറത്ത് ആരുമില്ല. സോ നമ്മൾ ഇവിടുന്ന് പുറത്തുനിന്ന് പറിക്കാൻ പോവാണ്. മഴ പെയ്യുന്നുണ്ട്. വേഗം പറിച്ചിട്ട് പോവാം.
കണ്ടോ ഇങ്ങനത്തെ പൂക്കൾ നിങ്ങളുടെ അവിടെ ഉണ്ടോ? ഇവിടെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു, എൻ്റെ പഴയ വീട്ടിലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇത് ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് ഞങ്ങളത് കാണുന്നത് കേട്ടോ. റോഡിലോട്ട് ചെരിഞ്ഞ് നിൽക്കുന്നതുകൊണ്ട് ശ്രദ്ധിച്ചില്ല. അപ്പോൾ അത് പറിക്കാൻ വേണ്ടി അനിയൻ പോയേക്കാണ്, എന്തെങ്കിലും കിട്ടുമോയെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇവിടെയൊക്കെ പൂക്കളുണ്ട് കേട്ടോ, അതൊക്കെ പറിക്കാം. പിന്നെ നല്ല പൂക്കളൊക്കെ മുകളിലാണ്. ആയുധമായിട്ട് വന്നിട്ടുണ്ട് ആങ്ങള. എന്താ ചെയ്യണേ നോക്കട്ടെ. വലിയ കവർ കൊണ്ടുപോയിട്ട് ഇത് ഇത്ര എമ്പ് കിട്ടി. ഇത് വെച്ച് നമുക്ക് നോക്കാം. നമ്മളിവിടെ കളമൊന്നും ചെയ്തില്ല കേട്ടോ. കളം എന്താന്ന് പറയാ, കെട്ടിയിട്ടില്ല. നമ്മൾ ഇവിടെ മെഴുകിയിട്ടാണ്. ഞാൻ പോയിട്ട് എവിടെന്നെങ്കിലും തെണ്ടി നോക്കട്ടെ, ചിലപ്പോ കിട്ടാൻ സാധ്യത ഉണ്ട് കേട്ടോ ഗൈസ്. ഹായ് അമ്മു. അവള് മുഖം തന്നില്ല. അപ്പം ഇവിടെ ജസ്റ്റ് മെഴുകിയിട്ട് ഞാൻ ചുമ്മാ തറ കെട്ടാതെയാണ് ഞാനത് ചെയ്തേ. അപ്പോൾ നമ്മൾ അങ്ങനെ തന്നെ ചെറിയ രീതിക്ക് ചെയ്യുന്നുള്ളൂ. ഇത്തവണ തറ കെട്ടിയില്ല. അപ്പോൾ നമ്മളിവിടെ ചാണകം മെഴുകിയിട്ട് പൂവിട്ടിട്ട് കാണിച്ചു തരാം. നമുക്ക് മഴ പണി തരുന്നുണ്ട്. ഇത് മനസ്സിലാവണ ഇല്ല. ഇത് വെയിൽ വരുമോ മഴ പെയ്യോ, ഇട്ട് പകുതി കഴിയുമ്പോൾ പെയ്ത് കഴിഞ്ഞാൽ അത് നമുക്കൊരു ബുദ്ധിമുട്ടാണ്. ആകെ ധർമ്മസങ്കടത്തിലായിട്ടിരിക്കുകയാണ്. എന്ത് ചെയ്യും? ഇവിടെ ഇടണോ സിറ്റ് ഔട്ടിലിടണോ? മുറ്റത്തിടണോ സിറ്റ് ഔട്ടിലിടണോ? ഓ, ഇത് കണ്ണൻ്റെ കൂട്ടുകാരനല്ല, ഞാൻ എന്റെ ചാച്ചനാ. എന്ന് വെച്ചാൽ ഞങ്ങളുടെ ബന്ധം തന്നെയാണ്. ആള് പൂ പറിക്കാൻ പോണ് അല്ലേ? കടയിൽ പോണതാണ്. നമ്മളുടെ ഓൾഡ് ഈസ് ഗോൾഡ് കടയിൽ പോണ്, നന്ദൻചാട്ട കടയിൽ പോവാണ്. അപ്പൊ ആളെ ജസ്റ്റ് കാണാൻ വേണ്ടി വന്നതാ. ടാറ്റ. അതിലെ ചെറുതായിട്ടൊന്ന് മാനം തെളിയുന്ന പോലെ തോന്നുന്ന ഗ്യാപ്പിൽ നമുക്ക് വേഗം ഇടാം. ഇനി വർത്താനങ്ങളില്ല, കാഴ്ചകൾ മാത്രം. എന്തിനാ കപ്പില് വെള്ളം എടുത്തല്ലേ? ചാണകം മെഴുകാനാണ്. എന്താ ഗൈസ്, ചാണകം എടുക്കും, അതിലിട്ട് അതിന്ന് ഇത്തിരി ചാണകം എടുക്കും, എന്നിട്ട് വീണ്ടും എടുത്ത് മുക്കും, എന്നിട്ട് വീണ്ടും എടുക്കും, എന്നിട്ട് വീണ്ടും മുക്കും. ഫസ്റ്റ് ഡേ കണ്ണം പോയി എടുത്തിട്ട് വന്നതാണ്. അപ്പോൾ ഇനിയുണ്ട് ഇഷ്ടം പോലെ ചാണകം. നമ്മുടെ വീടിൻ്റെ അടുത്തുനിന്ന് നമ്മൾ എടുത്താൽ, അപ്പോൾ നമ്മൾ കൈ കൊണ്ട് ചാണകം എടുക്കുക. ഇപ്പോഴത്തെ ചാണകത്തിനൊക്കെ വള്ളിയൊക്കെയാണ് അതിനാണ്, പ്ലാസ്റ്റിക് വള്ളിയൊക്കെ. ആഹാ, അടിപൊളി. ഭയങ്കര നാറ്റാണ് ഗൈസ്. നമ്മളിത് ഇവിടെ വയ്ക്കാം, എന്നിട്ട് ഇതെടുത്ത് കുഴയ്ക്കും. ആഹാ, എന്താ സുഖം, പൊറോട്ടയ്ക്കും മാവ് കഴിക്കണ പോലെ. നമ്മുടെ ഇത് ഔഷധ ഗുണമുള്ളൊരു സാധനമാണ് ഈ പറയുന്ന ചാണകം. കൃഷ്ണന്റെ മൃഗമാണ്. എന്റെ പേര് കൃഷ്ണ എന്നാണ്. പിന്നെ ഒന്ന് പോടാ സുദേവ് കൃഷ്ണ. പിടിക്ക്, നീ എവിടേക്ക് പിടിക്കണേ? ചാണകം മെഴുകാൻ അറിയാത്തവര് കോണ്ടാക്ട് ചെയ്യും, ഞാൻ പിടിപ്പിച്ചു തരാം. നിന്നെക്കാളും സൂപ്പറായിട്ട് അവർക്ക് അറിയായിരിക്കും. അവര് കേക്ക് പോലെ ഉണ്ടാക്കിയിട്ട് അതിന്റെ മെള്ളു ചാണകം മെഴുകും. നമ്മൾ ഇത്തവണ തറയൊന്നും കെട്ടിയില്ല കേട്ടാ. കുറച്ച് കഴിയുമ്പോ നിങ്ങൾക്കൊരു മോഡിഫൈഡ് ഓട്ടോ കാണിച്ചു തരാം കേട്ടോ. ഒന്ന് പോടാ അടി പ്ലീസ്. ഇതൊക്കെ കാണാൻ പിള്ളേർക്ക് ഇച്ചിരി ഇതൊക്കെ ഉണ്ടാവും. പ്ലീസ് പ്ലീസ് അത് മോഡിഫിക്കേഷൻ ചെയ്തിട്ടുണ്ടോ നോക്കിട്ട് വരാം. എത്ര പേർക്ക് ചാണകത്തിൽ ഇങ്ങനെ കൈ തൊടാൻ പറ്റും? കമന്റ് വിലോ. നാറ്റെടുക്കാണ്. എടുത്ത് ഉണങ്ങി എടുത്തപ്പോ നാറ്റുണ്ടായില്ലേ, ഇപ്പൊ നനച്ചപ്പോ ഒരു നാറ്റുണ്ട്. ഇത് ബാക്കി വരാണ് ഗൈസ്.
ഈ ചാണകമൊക്കെ എന്താ ചെയ്യാന്ന് എനിക്കറിയില്ല. പഠിച്ചെടുക്കണം. ചാണം മെഴുകി കഴിഞ്ഞു ഗായ്സ്. നമുക്കിനി ഇരുന്ന് സമാധാനത്തിന്. This is my love and far of my mother. അങ്ങനെ പിടിക്കില്ല, അകത്ത് പിടിക്കാൻ. രണ്ടും കെട്ട അവസ്ഥയാണ്. എന്താണെന്ന് അറിയില്ല. എന്തായാലും നമ്മൾ മുറ്റത്ത് തന്നെ ഇടാൻ തീരുമാനിച്ചു.